സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന പല സന്ദേശങ്ങളുടെയും നിജസ്ഥിതി അറിയാതെ നമ്മൾ അത് വിശ്വസിക്കുകയും ഒരുപാട് പേർക്കത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു മനസ്സോടുകൂടി നമ്മൾ ഒത്തു ചേർന്നാൽ മാത്രമേ ഈ മഹാമാരിക്കപ്പുറം കണ്ടെത്താൻ നമുക്കാവുള്ളൂ. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ പലപ്പോഴും അതിന് വിഘാതമാവുകയാണ്. ഈയിടെ എനിക്ക് കിട്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു സന്ദേശത്തിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായതിൽ നിന്നും ഏറെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ രണ്ടാം തരംഗത്തിൽ കോവിഡ് രോഗം പെരുമാറുന്നത്. രോഗാണുവിന് ജനിതക മാറ്റം വന്നു എന്ന് കേട്ടതുകൊണ്ട് മാത്രം ഇത്തരം കുറേ ഒരു പോസ്റ്റുലേഷൻസുമായിട്ട് ആളുകൾ വന്നിരിക്കുകയാണ്. അതിൽ യാഥാർത്ഥ്യമുണ്ടോ? എന്തൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്? ഒന്ന്, ഇക്കുറി പ്രായം കുറഞ്ഞവരെയാണ് ഇത് കൂടുതൽ ബാധിക്കുന്നത്, കൂടുതൽ ഗൗരവതരമായി ബാധിക്കുന്നത് എന്ന് ഒന്ന്. രണ്ടാമത്, ഇക്കുറി വന്ന കോവിഡിൻ്റെ രോഗലക്ഷണങ്ങൾ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. ആദ്യ ദിവസങ്ങളിൽ രോഗലക്ഷണങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് അതിതീവ്രതയിലേക്ക് പോവുകയും ഐസിയുവിൽ കിടക്കുകയും മരണമടയുകയും ചെയ്യുന്നു. മിക്ക രോഗലക്ഷണങ്ങളും വ്യത്യസ്തമായ രീതിയിലാണ് കാണുന്നത്. ഇതിന് വാസ്തവമുണ്ടോ? ഒരു രോഗം കാലം കഴിയുമ്പോൾ അതിൻ്റെ പെരുമാറ്റ രീതികളിൽ മാറ്റം വരാം, രോഗലക്ഷണങ്ങളിൽ മാറ്റം വരാം, രോഗപ്പറച്ച രീതികളിൽ മാറ്റം വരാം. മൂന്ന് കാര്യങ്ങളാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. ഒന്ന്, രോഗാണു, രോഗാണുവിന് ഏത് തരത്തിലുള്ള മാറ്റം വരുന്നു, അതിന് ശക്തി കൂടാം, രോഗമുണ്ടാക്കുന്ന ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ആ തരത്തിലുള്ള ശക്തി, പകർച്ചകൾ കൂടിക്കൊണ്ടുള്ള അതിൻ്റെ ശക്തി, കൂടുതൽ പകർന്നു കൊടുക്കാനുള്ള ശക്തി, രോഗത്തിൻ്റെ ഗൗരവം കൂടുതൽ ഉണ്ടാവാനുള്ള ശക്തി, അതിലൊരു മാറ്റം വരാം. അത് കൂടാം, കുറഞ്ഞ് വീക്കായി അത് തന്നെ അത് ഇല്ലാതെ ആയിപ്പോകാം. രണ്ടാമത്തെ കാര്യം, ഈ ഹോസ്റ്റ്, ഈ വ്യക്തി. മൂന്നാമത്തെ കാര്യം, ചുറ്റുപാട്. വ്യക്തി എന്നുള്ളതും ചുറ്റുപാട് എന്നുള്ളതും ഇത്തരത്തിലുള്ളൊരു പാൻഡമിക്കിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ വിവിധ മേഖലകളിലുള്ള ആളുകളുടെ വ്യത്യാസങ്ങൾ, ജനിതകമായിട്ടുള്ള വ്യത്യാസങ്ങൾ, അപ്പോൾ ആ വ്യക്തിയുടെ വ്യത്യാസങ്ങൾക്കനുസൃതമായിട്ട് ചിലപ്പോൾ രോഗലക്ഷണങ്ങൾ മാറാം. ചുറ്റുപാട് എന്ന് പറയുന്നത് ലോകത്തിൻ്റെ പല മേഖലകളിലും അവിടെ ജീവിത രീതിയും അവിടെ പല മാറ്റങ്ങളും അതിനനുസൃതമായിട്ടും രോഗത്തിൻ്റെ ലക്ഷണങ്ങളോ കാര്യങ്ങളോ മാറാം. അത്തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ, വ്യത്യസ്തതകൾ ഉണ്ടാവാറുണ്ട്. കാലം കഴിയുമ്പോഴാണ് മറ്റ് മാറ്റങ്ങൾ, ജനിതക വ്യതിയാനം വന്നിട്ട് അല്ലെങ്കിൽ ആളുകളുടെ സസെപ്റ്റബിലിറ്റിക്ക് മാറ്റം വരുന്നതൊക്കെ. അപ്പോൾ ഈ COVID-19 സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷത്തിനിപ്പുറം വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ ഇത്തരത്തിലൊരു ബാധത്തിന് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ഏജന്റ് അല്ലെങ്കിൽ വൈറസ് കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ചോളം എത്രമാത്രം ഈ കാലഘട്ടത്തിൽ മാറി, നമ്മൾ കേട്ടു ഒരുപാട് ജനിതക മാറ്റങ്ങൾ, മ്യൂട്ടേഷൻസ്, അത് വളരെ ചെറിയ, ഒട്ടുമേ പ്രാധാന്യമില്ലാത്ത ഒരുപാട് മ്യൂട്ടേഷൻസ്. പ്രാധാന്യമുള്ള മ്യൂട്ടേഷൻസ് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും പ്രാധാന്യമുള്ള സ്പൈക്ക് പ്രോട്ടീൻ്റെ അകത്തുള്ള വന്ന മാറ്റങ്ങളെ അനുസൃതമായിട്ടാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്. അതിൽ വന്നിരിക്കുന്ന പല മാറ്റങ്ങൾ, UK വേരിയൻസ് ഉണ്ട്, സൗത്ത് ആഫ്രിക്കൻ വേരിയൻ്റ്, ബ്രസീൽ വേരിയൻ്റ്, അതുപോലെ ഇപ്പം നമ്മളിപ്പോൾ ഇന്ത്യയിൽ ഉള്ള ഡ്യുവൽ മ്യൂട്ടൻ്റ്. അപ്പം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ജനിതക മാറ്റങ്ങളാണ്. ഈ ജനിതക മാറ്റങ്ങൾ വന്നതുകൊണ്ട് മാത്രം ഈ രോഗാണു ഉണ്ടാക്കുന്ന രോഗലക്ഷണങ്ങളെയും പറിച്ച് ഇതിൻ്റെ അകത്ത് വ്യത്യസ്തത എന്താണ്,
ഇതിൽ പ്രധാനമായിട്ടും ഈ വേരിയൻസിനെല്ലാം പറയുകയാണെങ്കിൽ രോഗപ്പകർച്ച സാധ്യത പഴയതിനേക്കാളേറെ ഒന്നുകൂടി കൂടി. ആർ സീറോ എന്നുള്ള പകർച്ച ഇൻഡെക്സ് നമ്മൾ രണ്ടോ ഇത്തിരി കൂടുതലുള്ളിരുന്ന് അതിൻ്റെ ഓൾമോസ്റ്റ് മൂന്നോ നാലോ ആയി എന്ന് വെച്ചാൽ ഇരട്ടിയോളം പകർച്ച സാധ്യത കൂടി. പക്ഷേ ഇത് ഇവയിലൊന്നും തന്നെ രോഗത്തിൻ്റെ ഗൗരവം സീരിയസ്നെസ് കൂടുതലുണ്ടാക്കിയിട്ടില്ല. ബ്രസീൽ വേരിയൻറ്റിന് മാത്രം ഒരിത്തിരി കൂടുതൽ, മറ്റ് ഒരു ജനിതക മാറ്റം വന്ന വൈറസും പഴയതിൽ നിന്നും തീവ്രത കൂടുതലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ എണ്ണക്കൂടുതലുണ്ടാവുകയും ഒരുപാട് പേരിലേക്ക് പകർന്നെത്തുകയും ചെയ്യും എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഗൗരവം കൂടുതലോ മരണങ്ങളോ കൂടുതലോ ഇതുകൊണ്ടുണ്ടാവുന്നില്ല എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ഇവരുടെ വാദം, രോഗലക്ഷണങ്ങൾ തികച്ചും വ്യത്യസ്തമാണ് എന്നുള്ളത്. അതിലും കഴമ്പില്ല. ഇതുവരെയുള്ള മറ്റ് രാജ്യങ്ങളുടെ അനുഭവം വെച്ചിട്ടും രോഗലക്ഷണങ്ങൾ പഴയതിൽ നിന്നും ഏറെയൊന്നും വ്യത്യസ്തമായിട്ട് കാണുന്നില്ല. നമ്മുടെ കേരളത്തിലുള്ള ചികിത്സാ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരും ഇതോടുകൂടി തന്നെ യോജിക്കുന്നു. അവരുടെ അനുഭവത്തിൻ്റെ അകത്തും ലക്ഷണങ്ങൾ മുമ്പുണ്ടായിരുന്നു ഏറെയൊന്നും വ്യത്യസ്തമല്ല. ചെറിയ ചിലപ്പം കണ്ണിൻ്റെ ചുവപ്പിൻ്റെ കാര്യങ്ങൾ, അപ്പം അതല്ലാത്ത തൊണ്ടവേദനയുടെ കാര്യം, ചെറിയ സംശയങ്ങളൊക്കെ. പക്ഷേ ഇതേക്കുറിച്ച് നമ്മൾ മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ പഠിക്കണം. അപ്പം അങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾക്ക് മാറ്റം വരാനുള്ള സാധ്യത ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, രോഗലക്ഷണങ്ങൾക്ക് മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഞാനൊന്ന് പറയുന്നത്, ഒരിക്കലും ഗൗരവം കൂടുതലുള്ള രോഗലക്ഷണങ്ങൾക്ക് സാധ്യത ഇതുവരെയുള്ള ജനിതക മാറ്റം കൊണ്ടുണ്ടാവുന്നില്ല. പക്ഷേ രോഗലക്ഷണങ്ങളോ അതിൻ്റെ തീവ്രതയോ അതിൻ്റെ രീതിയോ ഒന്ന് മാറ്റം വരാനുള്ള രണ്ട് സാധ്യതകൾ ശാസ്ത്രീയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിലൊന്ന്, ഒരിക്കൽ രോഗം വന്ന് മാറിയിരിക്കുന്ന ആളുകൾക്ക് വീണ്ടും രോഗം വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. അത് ചിലപ്പം മാറ്റം ജനിതക മാറ്റം വന്ന വൈറസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ വൈറൽ ലോഡുള്ള ഒരു സാഹചര്യത്തിൽ ആദ്യത്തിൽ വ്യത്യസ്തമായിട്ട് വന്നതാവാം. പല കാരണങ്ങൾ കൊണ്ടും വരാം. അവർക്ക് ഗൗരവം കൂടുതലുണ്ടായില്ല. അപ്പോൾ അവർക്ക് പാർഷ്യൽ ഇമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് അവർക്ക് രോഗം വരുമ്പോൾ അതിൽ ചിലപ്പം വളരെ തീവ്രത കുറഞ്ഞാവാം, രോഗലക്ഷണങ്ങൾ ഇത്തിരി വ്യത്യസ്തമാവാം. രണ്ടാമത്തത്, വാക്സിൻ എടുത്തവർക്ക് രോഗം വരുമ്പം അവർക്കൊരു പാർഷ്യൽ ഇമ്മ്യൂണിറ്റി ഉണ്ട്. പാർഷ്യൽ ഇമ്മ്യൂണിറ്റി ഉള്ള ഒരാൾക്ക് രോഗാണു വീണ്ടും കയറുമ്പോൾ രോഗലക്ഷണങ്ങളുടെ തീവ്രതയോ അതിൻ്റെ ലക്ഷണങ്ങളോ ഇത്തിരി മാറ്റമായിട്ട് വരാം. നമ്മൾ ഇത് മറ്റ് പകർച്ചവ്യാധികളിലും കണ്ടിട്ടുണ്ട്, മോഡിഫൈഡ് മീസിൽസ് എന്നൊക്കെ പറയും. മീസിൽസ് വാക്സിനേറ്റ് ചെയ്ത ആൾക്ക് പിന്നീട് ഇരിക്കുന്ന മീസിൽസ് വന്നു കഴിഞ്ഞാൽ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് വരുന്നത്. അതുപോലെ ഇവിടെയും സംഭവിക്കാം. മൂന്നാമത്തെ ഒരു കാര്യം, നമ്മളറിയാതെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് ചെറിയ രീതിയിൽ ഇൻഫെക്ഷൻ കിട്ടി, അവർക്കൊരു പാർഷ്യൽ പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ അറിഞ്ഞിട്ടില്ല. അവർക്കാണ് ശരിക്കും ഒരു ഇൻഫെക്ഷൻ കിട്ടുന്നതെങ്കിൽ നമ്മൾ കരുതുന്നതിനേക്കാളും കൂടുതൽ രണ്ടാം ഇൻഫെക്ഷനാണ് ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ടാവുക. നമ്മൾ രണ്ടാം ഇൻഫെക്ഷൻ നമ്മളിപ്പം പറയുന്ന ആരാണ്, നമ്മൾ പ്രൂവ്ഡ് കേസ് രണ്ടാമത് വരുന്നതിനാണ് രണ്ടാം ഇൻഫെക്ഷൻ. യഥാർത്ഥത്തിൽ ഒരുപാട് പേർക്ക് കിട്ടുന്ന ഇപ്പോഴത്തെ ഇൻഫെക്ഷൻ രണ്ടാമത്തെ ഇൻഫെക്ഷൻ ആവാം. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങളിൽ മുമ്പത്തേലും ഇത്തിരി വ്യത്യസ്തത കാണാം. ആ വ്യത്യസ്തത ഒരിക്കലും ഗൗരവം കൂടുതലുള്ളതല്ല, ഗൗരവം കുറഞ്ഞിട്ടുള്ളതാവാനാണ് സാധ്യത. അത് വളരെ പ്രാധാന്യമുള്ളതാണ് ഇന്നത്തെ നമ്മൾ ചികിത്സ ഒരുക്കുന്നതിൽ. ആദ്യഘട്ടത്തിൽ കണ്ടതിൻ്റെ അത്രയും തീവ്രത ചിലപ്പം ഇക്കുറത്തേന് ഉണ്ടാവാൻ സാധ്യതയില്ലേ എന്ന് വേണം പറയാം. പക്ഷേ എണ്ണത്തിൽ കൂടുതലുണ്ടാവാം. പിന്നെ ആദ്യം പറഞ്ഞൊരു ചോദ്യം ഉണ്ടായിരുന്നു, ചെറുപ്പക്കാരിലാണ് ഇക്കുറിയത്തെ അസുഖം കൂടുതൽ. അതെ, ചെറുപ്പക്കാരിലാണ് ഇക്കുറിയത്തെ അസുഖം കൂടുതൽ ഉണ്ടാവാൻ സാധ്യത. എന്തുകൊണ്ടാണത്? രോഗാണു ചെറുപ്പക്കാരെ നോക്കിക്കൊണ്ട് പിടിക്കുന്നതല്ല. അന്ന് ചെറുപ്പക്കാരും കുട്ടികളും എല്ലാം വീട്ടിലടങ്ങി ഒതുങ്ങി നിൽക്കുകയായിരുന്നെങ്കിൽ ഇക്കുറി എല്ലാവരും പുറത്താണ്, വീടിന് പുറത്താണ്, കളിക്കുന്നു, സ്കൂളുകളിൽ പോകുന്നു, ബാക്കിയുള്ള ജോലികളിലേക്ക് പോകുന്നു. പഴയ രീതിയിലുള്ള മാസ്കില്ല, SMS ഇല്ല, കോവിഡ് അപ്രോപ്രിയേറ്റ് ബിഹേവിയർ ഇല്ല, രോഗം ഏറ്റുവാങ്ങുന്ന ചെറുപ്പക്കാർ. അതുകൊണ്ട് തന്നെ ഈ പോസിറ്റിവിറ്റിയുടെ പീക്ക് ചെറുപ്പക്കാരിലാണുള്ളത്.
എണ്ണം ചെറുപ്പക്കാരിൽ കൂടുതൽ പഴയതിനേക്കാളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അവരിൽ കൂടുതൽ ഗൗരവമുള്ളതാണെന്നുള്ള കാര്യം തെറ്റ്. അവരുടെ എണ്ണത്തിനനുസൃതമായിട്ടുള്ള ഗൗരവമുള്ള കേസുകൾ ഉണ്ടാവാം. പക്ഷേ അതൊരിക്കലും കേസ് ഓർ സിവിയർ കേസസ് പെർ മില്യൺ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ അനുപാതത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്തരം സന്ദേശങ്ങൾ നമ്മളെ പേടിപ്പെടുത്താൻ വേണ്ടി വസ്തുതകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വളച്ചൊടിച്ചൊക്കെ വരുന്നത് അപ്പാടെ അങ്ങ് മറ്റുള്ളവരിലേക്ക് എത്തിക്കണ്ട. ഏറിയൊന്നും വ്യത്യസ്തത രോഗലക്ഷണങ്ങളിലോ തീവ്രതയിലോ ഇല്ല. പക്ഷേ ഓരോ കാര്യം ഓർമ്മിക്കുക, ഏത് ജനിതക മാറ്റം വന്ന വൈറസിനെതിരെയും നമ്മളുടെ ഇപ്പോഴത്തെ വാക്സിൻ ഫലം ചെയ്യും. ഇനി ഫലം ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ ക്വസ്റ്റ്യൻ വന്നു അല്ലേ. ഫലം ചെയ്യുമെന്ന് വെച്ചാൽ തീവ്രമായ കേസുകളും മരണങ്ങളും കുറക്കാൻ അത് സഹായിക്കുന്നുണ്ട്. പോസിറ്റീവ് കേസുകൾ ഉണ്ടാവാം, മൈൽഡ് കേസസ് ഉണ്ടാവാം. പക്ഷേ ഈ ജനിതകമാറ്റം വന്ന വൈറസ് ബാധിച്ചാൽ പോലും വാക്സിൻ എടുത്ത ആളുകൾക്ക് സുരക്ഷിതത്വം ഉണ്ട് എന്നത് നമ്മൾ ഓർമ്മിക്കുകയും ഈ ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും എല്ലാവരിലേക്കും വാക്സിൻ എടുത്തു എന്ന് ഉറപ്പാക്കുന്നത് നമ്മുടെ ഓരോരുത്തരും ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ വാക്സിൻ അപ്രോപ്രിയേറ്റ് ബിഹേവിയർ, മാസ്ക്, അകലം പാലിക്കുന്നത്, ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ ഓരോരുത്തരും പാലിക്കുന്നതെന്ന് നമ്മൾ ഉറപ്പാക്കണം.